ഹലോ വെൽക്കം ബാക്ക് ടു ഫസ്റ്റ് ബൈറ്റ്. പ്ലം കേക്കിൻ്റെയും ടീ ടൈം കേക്കിൻ്റെയും ഒക്കെ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് ഡേറ്റ്സ് കേക്കാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൗഡറുകളൊക്കെയാണ് ഞാനിപ്പോൾ അരിച്ച് എടുക്കുന്നത്. അപ്പോൾ ഡ്രൈഡ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ അളവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എടുത്ത് നോക്കിയെടുത്തിട്ട് ഒരു 3 തവണ നിങ്ങൾ അരിച്ചെടുക്കുക. അപ്പോൾ അതങ്ങ് മാറ്റി വയ്ക്കുക. അടുത്തതായിട്ട് നമ്മളൊരു ബൗളെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് 1/4 കപ്പ് ബട്ടർ, അതായത് 50 ഗ്രാം ബട്ടറും അതുപോലെ 1/4 കപ്പ് ഓയിലുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ മാത്രമാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 1/2 കപ്പ് ഓയിൽ എടുക്കാം. ബട്ടർ മാത്രമാണ് എടുക്കുന്നതെങ്കിൽ 100 ഗ്രാം, അതായത് 1/2 കപ്പ് ബട്ടർ നിങ്ങൾക്ക് അളന്നെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ പകുതി പകുതിയായിട്ടാണ് ചെയ്യണത്, 1/4 കപ്പ് ബട്ടറും 1/4 കപ്പ് ഓയിലും. ഇനി 1/2 കപ്പ് ഇതിലേക്ക് ബ്രൗൺ ഷുഗർ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ബ്രൗൺ ഷുഗർ അല്ല ആഡ് ചെയ്യുന്നത്, പഞ്ചസാര, സാധാരണ പഞ്ചസാരയാണെങ്കിൽ അത് 1/2 കപ്പ് പൊടിച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാരണം ബ്രൗൺ ഷുഗർ ഭയങ്കര ചെറിയ തരികളാണ്, പെട്ടെന്ന് മെൽറ്റായി കിട്ടും. പഞ്ചസാര ബട്ടറിലൊന്നും പെട്ടെന്ന് മെൽറ്റായി കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഓയിലും ബട്ടറും അതുപോലെ നമ്മൾ പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എഗ്ഗ് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വല്ലാതെ ചെറിയ കോഴിമുട്ടയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 എണ്ണം വരെ ഉപയോഗിക്കാം. അപ്പോൾ ഞാനത് ഓരോന്നോരോന്നായിട്ട് ഒരുമിച്ചിട്ടിട്ടല്ല ബീറ്റ് ചെയ്യുന്നത്, ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓവർ ബീറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് മുമ്പേ അറിയാം, ഓവർ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോട്ടീൻസൊക്കെ ബ്രേക്കായി അത് ആകെ ഒരു എന്താ പറയുക, പിരിഞ്ഞ പോലെ ആവും. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്ലേവേഴ്സാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ സിനമൺ പൗഡറാണ് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ പ്ലം കേക്കിൽ നമ്മൾ കുറേ സ്പൈസസാണ് ആഡ് ചെയ്തത്, ഇതിൽ നമ്മൾ സിനമൺ പൗഡറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പ്ലം കേക്കിൻ്റെ മിക്സ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ എഗ്ഗൊക്കെ ചേർത്തത് കൊണ്ട് വാനില എസൻസ് 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്തത് നമ്മൾ കാരമൽ സിറപ്പാണ്, അത് 1/2 കപ്പ് കാരമൽ സിറപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം നമ്മുടെ ക്യാരറ്റ് കേക്കിന് കളറും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ നല്ല ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടാനും കൂടിയാണ് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മിക്സിലേക്ക് നമുക്ക് നമ്മൾ അരിച്ചെടുത്ത് മാറ്റി വച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ കേക്ക് ഏകദേശം 4-5 ദിവസമാണ് കേട് വരാതെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ ഇരിക്കണമെങ്കിൽ നമ്മൾ ഒന്നുകിൽ ഫ്രിഡ്ജിൽ വെക്കണം, അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ 1-5 ഡേയ്സൊക്കെയാണ് ഇത് കേട് വരാതെ ഇരിക്കുന്നത്. അതുപോലെ നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്ന ഡേറ്റ്സ് ആണെങ്കിൽ ഡേറ്റ്സ് ഒരുപാട് പല ടൈപ്പിലുള്ള ഡേറ്റ്സ് വരുന്നുണ്ടല്ലോ മാർക്കറ്റുകളിൽ, ഒരുപാട് വെള്ളം പോലെയുള്ളത് ജ്യൂസി ആയിട്ടുള്ളതൊന്നും ആഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ ആ കേക്കിലും ആ ഒരു ഒട്ടൽ ഫീൽ ചെയ്യും. കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്ന ഡേറ്റ്സ് വാങ്ങിയിട്ട് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് നിങ്ങൾ ഗ്രേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് ഒരുപാട് നേരത്തെ, ചിലർ തലേ ദിവസമൊക്കെ പെട്ടെന്ന് ജോലികൾ തീർക്കാൻ വേണ്ടി തലേ ദിവസമൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ വെക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യരുത്. നമ്മൾ ജസ്റ്റ് ഇത് കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു പ്രൊസീജിയറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് വേണം ഗ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈത്തപ്പഴം 100 ഗ്രാം, അതായത് 1 കപ്പ് ഈത്തപ്പഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊടിയിട്ട് ആണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മൈദപ്പൊടിയിൽ 1-2 ടീസ്പൂൺ മൈദപ്പൊടി ഇടുക, എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് താഴ്ന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ക്യാരറ്റാണ് വേണ്ടത്. ക്യാരറ്റും ഇതുപോലെ തന്നെ 100 ഗ്രാം ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് അളന്ന് നോക്കുക. അപ്പോൾ 1 കപ്പ് ആണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ 1 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കുറച്ച് പൊടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പ്, അതുപോലെ ബദാം, അങ്ങനെ നമ്മളെ കയ്യിലുള്ള എന്ത് നട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് 1/2 കപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്, അതായത് 50 ഗ്രാം നട്ട്സാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും ഡേറ്റ്സും ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ നട്ട്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പംപ്കിൻ സീഡ് അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ നട്ട്സൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നട്ട്സ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഏകദേശം
നമ്മൾ ഒ ടി ജിയിൽ ബേക്ക് ചെയ്യുന്ന സമയത്ത് 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് 160 നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അതല്ല, നിങ്ങൾ ടീ ടൈം കേക്കിൻ്റെ സ്റ്റൈലിൽ വളരെ സ്ലോ ആയിട്ട് കുക്ക് ചെയ്ത് മുകളിൽ കളറൊന്നും മാറണ്ട എന്നുണ്ടെങ്കിൽ 160 നിങ്ങൾക്ക് പ്രീ ഹീറ്റ് ചെയ്തിട്ട് 140 ബേക്ക് ചെയ്തെടുത്താലും മതി. അപ്പോൾ കുറച്ച് സമയം അധികം എടുക്കും. അപ്പോൾ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ പേപ്പർ മോൾഡിലാണ് ചെയ്യുന്നത്. നമുക്ക് അയച്ചു കൊടുക്കാൻ, അതുപോലെ ഓർഡർ എടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ പേപ്പർ മോൾഡിൽ ചെയ്യുന്നത്. നേരെ മറിച്ച് നമുക്ക് ചായക്ക് കഴിക്കാനായിട്ട് ആരെങ്കിലും ഓർഡർ തന്നു, പിന്നെ പീസ് പീസായിട്ടാണ് വേണം എന്ന് പറഞ്ഞതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പേപ്പർ മോൾഡിൽ ചെയ്യരുത്. കാരണം സൈഡൊക്കെ ആകെ നമുക്ക് ആ ഒരു പെർഫെക്ഷനിൽ സൈഡൊന്നും എടുക്കാൻ പറ്റില്ല, കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾ സ്ക്വയർ ടിന്നിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ 1 kg ആണെങ്കിൽ ഒരു 7-8 inch ഒക്കെ സ്ക്വയർ പാനിൽ വേണം നിങ്ങൾ ബേക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് അതുപോലെ സൈഡിലും നിങ്ങൾ ബട്ടർ പേപ്പർ ഇട്ടിട്ട് വേണം. നമ്മൾ താഴെയല്ലേ സാധാരണ ഇടാറുള്ളത്, താഴെ മാത്രം പോരാ, മുകളിലും അല്ല സൈഡിലും ബട്ടർ പേപ്പർ ഇട്ടിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, നമുക്ക് അടുത്തൊരു ഐറ്റവുമായിട്ട് ഉടനെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.